നമുക്കിന്നൊരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ. നമുക്കിന്ന് ചെറിയ ഞണ്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ആദ്യം ഞണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. അതിന് ശേഷം നമുക്കൊരു ചീഞ്ചട്ടി ഗ്യാസ് കത്തിച്ച് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഉപ്പിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ചെറിയ മിക്സി ജാറിലോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കറി മസാലപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. അതിനുശേഷം നമുക്ക് ഞണ്ട് കഴുകി വെച്ചിരിക്കുന്ന ഞണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കിയതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുക. പറ്റിച്ച അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു റോസ്റ്റ് ഉണ്ടാക്കി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.